പോപ്പ് സംഗീത ചക്രവർത്തി മൈക്കിൾ ജാക്സൺ വിട പറഞ്ഞിട്ട് ഇന്ന് 10 വർഷം തികയുന്നു. ആരാധക ഹൃദയങ്ങളിൽ സംഗീതത്തിന്റെ ദ്രുതതാളം ബാക്കിയാക്കി ഇന്നും ജീവിക്കുകയാണ് മൈക്കിൾ ജാക്സൺ. തന്റെ ആരാധകർക്ക് അവസാനമായി മികച്ച ഒരു സ്റ്റേജ് ഷോ എന്ന ലക്ഷ്യത്തിനായി തയ്യാറെടുക്കവെയാണ് 10 വർഷം മുൻപ് ജൂൺ 25 പുലർച്ചെ മൈക്കിൾ ജാക്സൺ മരിച്ചെന്ന വാർത്ത ആരാധകരിലേക്ക് എത്തുന്നത്. ജാക്സൺ കുടുംബത്തിൽ 8-ാമനായി ജനിച്ച ഇദ്ദേഹം സഹോദരങ്ങളോടൊപ്പം 1960-കളുടെ പകുതിയിൽ ദ ജാക്സൺ 5 എന്ന ബാൻഡുമായാണ് സംഗീത ജീവിതം ആരംഭിച്ചത്. 1971 മുതൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് പാടുവാൻ തുടങ്ങി. 1970-കളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയ സംഗീത രംഗത്തെ ഒരു പ്രധാന ഘടകമായി മാറി. ഇദ്ദേഹത്തിന്റെ ബീറ്റ് ഇറ്റ്, ബിൽജിൻ, ത്രില്ലർ എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരുന്ന MTV ചാനലിന്റെ വളർച്ചയ്ക്കും കാരണമായി. ബ്ലാക്ക് ഓർ വൈറ്റ്, സ്ക്രീം എന്നീ വീഡിയോകളുടെ വിജയത്തോടെ 1990-കളിലെ MTV മുഖ്യ ആകർഷകമായ ജാക്സൺ മാറി. ഇദ്ദേഹം സംഗീത വീഡിയോയെ ഒരു കലാരൂപമായും അതിനോടൊപ്പം ഒരു പരസ്യ ഉപകരണവുമാക്കി മാറ്റി. തന്റെ സ്റ്റേജ് ഷോകളിലെയും സംഗീത വീഡിയോകളിലൂടെയും ചെയ്യുവാൻ ശാരീരികമായി വളരെ പ്രയാസമുള്ള റോബോട്ട്, മൂൺവാക്ക് തുടങ്ങിയ നൃത്തശൈലികൾ ഇദ്ദേഹം ലോകത്തിന് പരിചയപ്പെടുത്തി. 1982 പുറത്തിറങ്ങിയ ത്രില്ലർ എന്ന ആൽബത്തിന്റെ 10 കോടി കോപ്പികൾ ലോകമെമ്പാടും വിറ്റഴിക്കപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റു 4 സോളോ സ്റ്റുഡിയോ ആൽബങ്ങളും ലോകത്തിലെ ഏറ്റവും വിറ്റഴിക്കപ്പെട്ട ആൽബങ്ങൾ ഉൾപ്പെടുന്നവയാണ്. ഓഫ് ദ വാൾ, ബാഡ്, ഡേഞ്ചറസ്, ഹിസ്റ്ററി എന്നിവയാണവ. റോക്ക് ആൻഡ് റോൾ ഹോൾ ഓഫ് ഫെയിമിലേക്ക് 2 പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില സംഗീതജ്ഞരിൽ ഒരാളായ മൈക്കിൾ ജാക്സൺ സോങ് റൈറ്റേഴ്സ് ഹോൾ ഓഫ് ഫെയിമിലും ഇടം കണ്ടെത്തിയിട്ടുണ്ട്. പോപ്പിന്റെയും റോക്ക് ആൻഡ് റോളിന്റെയും ലോകത്ത് നിന്ന് ഡാൻ ഹോൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. അനേകം ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ്, 13 ഗ്രാമി പുരസ്കാരങ്ങൾ, 26 അമേരിക്കൻ മ്യൂസിക് പുരസ്കാരങ്ങൾ, കൂടാതെ 100-ാണ്ടിന്റെ കലാകാരൻ, ദശാബ്ദത്തിന്റെ കലാകാരൻ പുരസ്കാരങ്ങൾ, 13 നമ്പർ 1 സിംഗിൾ ഇയർ ദ യുണൈറ്റഡ് സ്റ്റേറ്റ് പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ഏകദേശം 100 കോടി പതിപ്പുകൾ ലോകമാകെ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം 100-ലധികം പുരസ്കാരങ്ങൾ വാരി കൂട്ടിയിട്ടുണ്ട്. ഇതാ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ സംഗീതജ്ഞനാക്കി. 2014 May 21 ജാക്സന്റെ പുതിയ ഗാനമായ ലവ് നെവർ ഹെൽഡ് സോ ഗുഡ് ബിൽബോർഡ് ഹോട്ട് 100 ചാർട്ടിൽ 9-ാം സ്ഥാനത്ത് എത്തി. ഇതോടെ 5 വ്യത്യസ്ത പതിറ്റാണ്ടുകളിലായി ബിൽബോർഡ് ഹോട്ട് 100 ചാർട്ടിലെ ആദ്യ 10 ഗാനത്തിൽ ആദ്യ കലാകാരനായി ജാക്സൺ മാറി. 39 ജീവകാരുണ്യ സംഘടനകളെ സഹായിച്ചിട്ടുള്ള ജാക്സൺ $50 കോടി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങളെ സഹായിച്ച പോപ്പ് താരം എന്ന നിലയിൽ ഗിന്നസ് ബുക്കിൽ എത്തിച്ചു. ജാക്സന്റെ രൂപമാറ്റം, വ്യക്തിപരമായ ബന്ധങ്ങൾ, പെരുമാറ്റങ്ങൾ തുടങ്ങിയ സ്വകാര്യ ജീവിതത്തിലെ പല സംഭവങ്ങളും പിന്നീട് സാമൂഹ്യ ജീവിതത്തിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ ജാക്സനെ സാധാരണയായി കിങ് ഓഫ് പോപ്പ് എന്നാണ് വിളിക്കുന്നത്. കാരണം തന്റെ സംഗീത ജീവിതത്തിനിടയിൽ അദ്ദേഹം സംഗീത വീഡിയോയെ ഒരു കലാരൂപമായും അതിനോടൊപ്പം ഒരു പരസ്യ ഉപകരണവുമാക്കി മാറ്റുകയും അതിലൂടെ ആധുനിക പോപ്പ് സംഗീതത്തെ വളർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തിനിടയിൽ തന്റെ സംഗീതം വഴിയും മനുഷ്യത്വപരമായ സംഭാവനകൾ വഴിയും ജാക്സന് ലോകമെമ്പാടും സമാനതകളില്ലാത്ത സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ത്രില്ലർ പോലുള്ള ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരുന്ന MTV ചാനലിന്റെ വളർച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. ജാക്സന്റെ സംഭാവനകൾ പലതരം സംഗീത വിഭാഗങ്ങളിലെ വിവിധ കലാകാരന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. എക്കാലത്തെ മികച്ച പോപ്പ് താരമായ ജാക്സന്റെ 75 കോടി റെക്കോർഡുകളാണ് വിറ്റഴിഞ്ഞത്. മറ്റൊരു ഗായകനും നേടാനാകാത്ത 13 ഗ്രാമി അവാർഡ് റെക്കോർഡുമുണ്ട്. മരണാനന്തരം ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന കലാകാരൻ എന്ന പേരും മൈക്കിൾ ജാക്സന് സ്വന്തം. പാട്ടിന്റെയും ഡാൻസിന്റെയും അരങ്ങിൽ മൈക്കിൾ ജാക്സൺ ഇന്നും മാതൃകയാണ്. അതുകൊണ്ടാകാം ജാക്സനെ പോലെ നൃത്തം ചെയ്യാൻ ഇന്നും കുട്ടികൾ കൊതിക്കുന്നത്. 2009 June 25 പ്രൊപ്ഫോൾ, ലോറാസെപ് മുതലായ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണം. തുടർന്ന് ലോസ് ഏഞ്ചലസ് കോടതി ജാക്സന്റെ മരണം നരഹത്യയാണെന്ന് വിധിക്കുകയും സ്വകാര്യ ഡോക്ടറായിരുന്ന കോൺറാഡ് മൂർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരെ ശിക്ഷിക്കുകയും ചെയ്തു. കോടിക്കണക്കിന് ജനങ്ങൾ ഇദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ തത്സമയം ടെലിവിഷനിലൂടെ കണ്ടു. 2010 March സോണി മ്യൂസിക് എന്റർടൈൻമെന്റ് മൈക്കിൾ ജാക്സന്റെ പാട്ടുകളുടെ 2017 വരെയുള്ള വിതരണ അവകാശം $25 കോടി സ്വന്തമാക്കി. കൂടാതെ അദ്ദേഹത്തിന്റെ മരണശേഷം പുറത്തിറങ്ങിയ ആൽബത്തിന്റെയും വിതരണ അവകാശം അവർ നേടി. Trusted tradition of 155 years, Chemanur International Jewelers.